ഇപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യം കേരള പോലീസ് എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത പണികൾക്ക് പോകുന്നത് എന്നുള്ളതാണ് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം പണികളുണ്ട് എന്നാണ് ഒരു ധാരണ പണികൾ ധാരാളം ഉള്ളപ്പോഴും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടി സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിച്ചു അതിൽ കുഴപ്പമില്ല അങ്ങനെ സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് ജനങ്ങളെ ബോധവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അത് പലപ്പോഴും പിടിവിട്ടു പോകുന്ന നിലയിലായി അതിനു പിന്നിൽ പ്രവർത്തിക്കുന്നവർ തങ്ങൾ പോലീസ് ആണെന്നും തങ്ങൾ കൈകാര്യം ചെയ്യുന്നത് പോലീസിന്റെ അക്കൗണ്ട് ആണ് എന്നുമുള്ള ധാരണയ്ക്ക് അപ്പുറത്തേക്ക് ഞങ്ങൾ ഒരു വെറും സാധാരണ ട്രോളന്മാർ എന്നുള്ള ചിന്തയിലേക്ക് മാറിപോയത് അതിന്റെ പരിണിത ഫലങ്ങൾ പല ഘട്ടങ്ങളിൽ അനുഭവിച്ചിട്ടുള്ളതാണ് എത്ര പോസ്റ്റുകളാണ് കേരള പോലീസിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിന്ന് അവർക്ക് തന്നെ പിൻവലിക്കേണ്ടി വന്നത് അങ്ങനെയുള്ള തിരിച്ചറിവുകളൊക്കെ ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ കേരള പോലീസിന് ഒരു യൂട്യൂബ് ചാനലും ഒരു റോസ്റ്റിംഗ് വീഡിയോ പ്ലാറ്റ്ഫോമും ഉണ്ടാകുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു തുടങ്ങിയെടുത്ത് തന്നെ അത് പൂട്ടിക്കെട്ടേണ്ടെന്ന് ഗതികേടുണ്ടായില്ലേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്ന ടിക്ടോക്കിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒക്കെ വരുന്ന ആളുകളുടെ വീഡിയോകൾ അത് താല്പര്യമുള്ളവർ കാണും വേണ്ടാത്തവർ കാണാതിരിക്കും അതിനകത്ത് സമൂഹവിരുദ്ധ എലമെന്റുകൾ ഉണ്ട് എങ്കിൽ കേരള പോലീസിന് സ്വാഭാവികമായി പ്രതികരിക്കാം അതിനെതിരെ നടപടി സ്വീകരിക്കാം അതിന് ഇപ്പോൾ തന്നെ കേരള പോലീസിന്റെ ലക്ഷക്കണക്കിന് ആളുകൾ ഫോളോ ചെയ്യുന്ന സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ഉണ്ടല്ലോ അതിനപ്പുറത്തേക്ക് ഒരു വീഡിയോ പ്ലാറ്റ്ഫോമിലേക്ക് സാധാരണ യൂട്യൂബർമാരൊക്കെ ചെയ്യുന്നത് പോലെയുള്ള റോസ്റ്റിംഗ് വീഡിയോകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാക്കി കേരള പോലീസിന്റെ യൂട്യൂബ് ചാനലിനെ മാറ്റേണ്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല തന്നെ അതിനെന്തായാലും വലിയ പൊല്ലാപ്പിലേക്ക് കേരള പോലീസിനെ കൊണ്ടുപോയി കേരള പോലീസിന്റെ പുതിയ ആപ്പിന്റെ പേര് അതാണല്ലോ പൊൽ ആപ്പ് എല്ലാ സംവിധാനങ്ങളും ഇനി ഒരുമിച്ച് ഒറ്റ ആപ്പിലേക്ക് വരുന്നു അത് പൊൽ ആപ്പ് എന്നുള്ളതാണ് അങ്ങനെ പൊൽ ആപ്പ് വരുന്നതിന് മുമ്പ് തന്നെ പൊല്ലാപ്പ് പിടിക്കാൻ കേരള പോലീസിന് യൂട്യൂബ് ചാനൽ കാരണമായിട്ടുണ്ട് എന്ന് പറയാതിരിക്കണം വയ്യ ശരിയാണ് നമ്മൾ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ ആളുകൾക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന സാഹചര്യത്തിൽ ആ സമൂഹ മാധ്യമ മേഖല ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും തിരുത്തൽ വരുത്തുന്നതിനും കേരള പോലീസ് നടത്തുന്ന ശ്രമങ്ങൾ ശ്ലാഘനീയമാണ് അതേസമയം തന്നെ അത് അതിരുവിടുന്ന തരത്തിലാകുമ്പോഴും ആർക്ക് കയ്യടി വാങ്ങിക്കൊടുക്കാനാണ് കേരള പോലീസ് ഇത്തരത്തിൽ ഈ സമൂഹ മാധ്യമങ്ങളിൽ കൂടിയുള്ള ഒരു വീഡിയോ പ്ലാറ്റ്ഫോമിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കുന്നതും അതൊരു വിമർശനാത്മക സംഗതിയായി മാറുന്നതും അതിനകത്ത് സ്ത്രീവിരുദ്ധതയർത്ഥം അടക്കം കടന്നു വന്നു എന്നുള്ള ആരോപണം ഉയരുന്നതും ഒരു പോലീസ് അക്കൗണ്ടിൽ നിന്ന് ഒരു എലമെന്റ് പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായി അതിനകത്ത് ഉണ്ടാകേണ്ടുന്ന പരിശോധനകൾ എന്തുകൊണ്ട് കൃത്യമായി നടക്കുന്നില്ല അതിനകത്ത് സ്ത്രീവിരുദ്ധതയുണ്ട് എന്നോ അല്ലെങ്കിൽ സമൂഹത്തിന് ചേരാത്ത ഘടകങ്ങളുണ്ട് എന്നോ എന്തുകൊണ്ട് തിരിച്ചറിയുന്നില്ല അവിടെയാണ് പ്രശ്നം അത് കേരള പോലീസിന് മാത്രമല്ല ഇത്തരത്തിൽ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള അക്കൗണ്ടുകളിലൊക്കെ സമൂഹമാധ്യമ അക്കൗണ്ടുകളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ വേണ്ടിവരുന്ന ഒരു ജാഗ്രത ഇപ്പോൾ കേരള പോലീസിന്റെ യൂട്യൂബ് ചാനലിൽ സംഭവിച്ചിരിക്കുന്ന ആ അവസ്ഥയിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ് എല്ലാം ചാടിക്കയറി തുടങ്ങുകയാണ് ഈ കേരള പോലീസ് അത്തരത്തിലുള്ള ഉദ്യമങ്ങൾ തുടങ്ങിയത് കാരണം നമ്മൾ ഈ മഹാമാരിക്കാലത്ത് കണ്ടു ഓരോ പോലീസ് സ്റ്റേഷനുകളും ഓരോ വീഡിയോ പ്രൊഡക്ഷൻ യൂണിറ്റുകളായി മാറുകയായിരുന്നു എല്ലാവരും പാട്ടെടുക്കുന്നു SI മാരും CI മാരും ഒക്കെ അഭിനയിച്ച് തകർക്കുന്നു ഒടുവിൽ അങ്ങനെ പോലീസിൻ്റെതായിട്ട് തന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് പുറത്തിറങ്ങിയ വീഡിയോകൾ കണ്ടും അടുത്ത അവസാനം DGP പറഞ്ഞു ഇനി പോലീസ് സ്റ്റേഷനുകൾ വീഡിയോ എടുക്കൽ കേന്ദ്രങ്ങളായി മാറണ്ട എന്നുള്ളത് കേരള പോലീസ് ക്രമസമാധാന പാലനത്തിലുള്ളതാണ് എന്ന തിരിച്ചറിവിൽ നിന്ന് മാറി ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലെ നിറസാന്നിധ്യമാകാനുള്ളതാണ് എന്ന് എങ്ങാനും തെറ്റിദ്ധരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് വേണ്ട എന്നുള്ളതിൻ്റെ ഒരു ബോധ്യപ്പെടുത്തൽ കൂടിയാണ് ഇപ്പോൾ ഈ യൂട്യൂബ് ചാനലിൻ്റെ വിടവാങ്ങൽ PC കുട്ടൻപിള്ളയുടെ സ്പീക്കിങ്ങിന് തടയിടൽ